ഇതിപ്പോൾ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഇത് വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മാണ്. ഇപ്പം പൊതുവേ എല്ലാവരും പറയുന്നുണ്ട് ഡ്രമ്മ് കട്ടായി, സോപ്പ് പൊടി എന്തുകൊണ്ട് ഉപയോഗിക്കരുത് എന്നൊക്കെ നമ്മൾ പറയുമ്പം പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവില്ല. എന്ന് വെച്ചാൽ നമ്മൾ വാഷ് ചെയ്യുന്ന ഒരു ഇതെന്ന് പറയുന്നത് ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് സാംസങ്ങിൻ്റെ ഡ്രമ്മാണ് വാഷിംഗ് മെഷീൻ്റെ ഫ്രണ്ട് ലോഡിൽ. എന്തുകൊണ്ട് സോപ്പ് പൊടി ഇടരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇതൊക്കെ നമ്മൾ കാണുന്നതെല്ലാം നമുക്ക് കാണുന്ന ഭാഗങ്ങളെല്ലാം തന്നെ സ്റ്റീലിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിന് സ്പൈഡർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതാണ് ഇത് സ്പൈഡർ, ഈ 3 കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അലുമിനിയം അലോയിയാണ്. നമ്മളിപ്പം സോപ്പ് പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ സോപ്പ് പൊടി നോർമൽ സോപ്പ് പൊടിക്കകത്ത് ഉപ്പിൻ്റെ കണ്ടൻറ്റ് വളരെയധികം കൂടുതലായതുകൊണ്ട് തന്നെ ഇതിനെ ദ്രവിപ്പിച്ച് കളയുന്ന ഒരു പ്രശ്നമുണ്ട്. അതാണ് നോർമലി സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അതിന് പകരമായിട്ട് നമുക്ക് പ്യുവർ സ്റ്റെയിൻലെസ് സ്റ്റീൽ, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. കണ്ടോ, ഈ സ്പൈഡർ എന്ന് പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ തുരുമ്പിക്കുന്ന പ്രശ്നങ്ങളോ മറ്റുള്ള പ്രശ്നങ്ങളോ ഇല്ല. ഇല്ലെങ്കിൽ എന്താ പറയുന്നത്, ഈ അലുമിനിയം ദ്രവിക്കുന്നത് പോലെ അത്രയും പെട്ടെന്ന് ഇത് ദ്രവിച്ചു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഒരു കമ്പനി ഈ രണ്ടാമത് ഒരു ഈ ഡ്രമ്മ് കട്ടായാൽ ഒരിക്കലും നമ്മൾ ഒറിജിനൽ സ്പൈഡർ ഇടാത്തതായിരിക്കും നല്ലത്. അതായത് കമ്പനികളുടെ സ്പൈഡർ ഇടാത്തതായിരിക്കും നല്ലത്. ഇതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ, അതായത് പ്യുവർ സ്റ്റെയിൻലെസ് സ്റ്റീലായിരിക്കണം. അല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. പ്യുവർ സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത്യാവശ്യം സോപ്പ് പൊടി ഇട്ടെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അതുപോലെ കട്ടാകുക പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. നമ്മുടെ ഈ സോപ്പ് പൊടിയെല്ലാം ഇത് കണ്ടോ, ഇതൊരു സാംസങ്ങിൻ്റെ ഡ്രമ്മാണ്. എൻ്റെ അതിരിക്കുന്ന അഴുക്കൊന്ന് നോക്കി. ഏറ്റവും കൂടുതൽ അഴുക്ക് എന്ന് പറയുന്ന വാഷിംഗ് മെഷീൻ്റെ അകത്ത് തന്നെയായിരിക്കും. യാതൊരു സംശയമില്ല. നമുക്ക് തുണി അലക്കി തരുന്ന മെഷീൻ്റെ അകത്ത് എപ്പോഴും ഇഷ്ടം പോലെ അഴുക്കായിരിക്കും. ഇത് കണ്ടോ, സോപ്പ് പൊടി ഇത് കണ്ട് കട്ടായി പോയതാണ്. ഇത്ര പോർഷൻ ഇല്ല. കണ്ടോ, ആ ഒരു മിഡിൽ പോർഷൻസ് ഒടിഞ്ഞു പോയി. കണ്ട മൊത്തത്തിൽ ഇവിടുന്ന് ഒടിഞ്ഞു പോയി. ഇതിൻ്റെ തിക്നെസ് നോക്കിയിട്ടുണ്ട്. ഒരു യാതൊരു ക്വാളിറ്റിയില്ല. ഒരു കാരണവശാലും, എൻ്റെ ഒരു അഭിപ്രായത്തിൽ യാതൊരു കാരണവശാലും ഒരിക്കലും തന്നെ രണ്ടാമത് ഡ്രമ്മ് മാറുന്ന സമയത്ത് കമ്പനികളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. എന്നുവെച്ചാൽ കമ്പനികളെ ഡിപ്പെൻഡ് ചെയ്താൽ വീണ്ടും അവർ ഈ ആമ് തന്നെ എടുത്തുള്ളൂ. അതായത് ഇപ്പോൾ ഒടിഞ്ഞ മോഡൽ ആമ് തന്നെ എടുക്കും. നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇത് ലാസ്റ്റ് ചെയ്യില്ലെന്നുള്ളതാണ്. ഈ ടൈപ്പായിരിക്കും. ഇതിൻ്റെ ഇവിടെ കൊണ്ട് ഒടിഞ്ഞു പോകുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഈ സാംസങ്ങിൻ്റെ ഡ്രമ്മ് തന്നെയാണ്, ഡയമണ്ട് ഡ്രം എന്ന് പറഞ്ഞാൽ. പക്ഷേ സാംസങ്ങിൻ്റെ മെഷീനെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. സാംസങ് ആണെങ്കിലും ഏതാണെങ്കിലും ഡ്രമ്മ് കട്ടാകുന്നത് എന്ന് പറയുന്നത് ഇതാണ്. എല്ലാ മെഷീനും ഈ പ്രോബ്ലം ഉള്ളതാണ്. സാംസങ്ങിന് മെഷീൻ നല്ലതാണ്, പക്ഷേ എങ്കിലും ഡ്രമ്മിന് അത്ര ക്വാളിറ്റി പോരാന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇതാണ് പ്രശ്നം. നിങ്ങളുടെ ഏത് മെഷീനാണെന്ന് ശരി, ഡ്രമ്മ് കട്ടായോ ഒരിക്കലും ഒറിജിനൽ സ്പൈഡർ യൂസ് ചെയ്യാതിരിക്കുക. ഇതിപ്പം നമ്മളൊരു മെഷീനിൽ നിന്ന് ഇപ്പോൾ അഴിച്ചാണ് ഇത് രണ്ടും. ഇത് മാറാൻ വേണ്ടി ഇതിപ്പം നമ്മളിപ്പോൾ ഇതിന് പകരമായിട്ട് ഇടുന്ന ഈ സ്പൈഡർ ആയിരിക്കും. അതാണ് ലാസ്റ്റിംഗ് ആണ്. ഇതിപ്പോൾ അഴിച്ച ഇതാണ് ഡയമണ്ട് ഡ്രം എന്നൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശം ഇതാണ്. ഈ ഡയമണ്ട് പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിനെ ഈ ഡയമണ്ട് ഡ്രം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് തുണി പിഞ്ചിപ്പോകാനുള്ള സാധ്യത കുറവെന്ന് പറയുന്നത് ഈ ഡയമണ്ട് ഡ്രം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഹോളിൻ്റെ സൈസ് തീർത്ത് കുറവാണ്. ഇതുണ്ട്, അതിൻ്റെ റേഡിയസ് തീർത്ത് കുറവായതുകൊണ്ടാണ് തുണികൾ പെട്ടെന്ന് അഴുക്കാകാതിരിക്കുന്നത്. നല്ലൊരു എന്താ പറയുന്നത്, പിഞ്ചി പോകുന്ന പ്രശ്നം ഇല്ലാതിരിക്കുന്നത്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ് ഏറ്റവും നല്ല വാഷിംഗ് ക്വാളിറ്റി ഉള്ളത്. ഫ്രണ്ട് ലോഡ് എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ആളുകൾക്ക് പേടി. പക്ഷേ നിങ്ങളൊരു 3 മാസം കൂടുമ്പോൾ നിങ്ങളുടെ മെഷീൻ ഒരു പൗഡറോ കാര്യങ്ങളോ തുണിയോ ഇടാതെ ഒരു ഹോട്ട് വാഷ് കൊടുത്ത്, ഒരു 90 ഡിഗ്രി വാഷ് കൊടുത്ത് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ മെഷീനിൽ അഴുക്ക് ഇരിക്കത്തില്ല. നമ്മുടെ ഡ്രമ്മ് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും.